Hi guys, തിരിച്ചു വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവാ മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് സോണി WF-C500. ഇതിനെ നമ്മൾ ഡിഫറെന്റ് സിനാരിയോസ് യൂസ് ചെയ്ത് നോക്കും. ഇതിന്റെ മൈക്രോഫോൺ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയാണ്, അത് കഴിഞ്ഞ് ഇതിനെ പറ്റി സംസാരിക്കാം. എന്നാൽ ടെസ്റ്റ് ചെയ്യാം. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇടാം. ഈ സിനാരിയോയിൽ ഡയറക്ട്ലി മൈക്കിൽ ഹിറ്റ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല എന്റെ വെച്ച് എത്ര കേൾക്കാൻ പറ്റും. ഹോപ്പ്ഫുള്ളി എന്റെ വെച്ച ക്ലിയർ ആണ്. സൂപ്പർ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇട്ടിട്ട് ഈ സിനാരിയോയില് കാറ്റ് അത്ര പ്രോബ്ലം അല്ല, പക്ഷെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കുറെ വരുന്നുണ്ടായിരിക്കും. ഹോപ്പ്ഫുള്ളി അത് കൂടുതൽ ഓവർ പവറിംഗ് അല്ല. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഹെൽമെറ്റ് ഇട്ട് ഓടിക്കുമ്പം പക്ഷെ വൈസർ ക്ലോസ്ഡ് ആക്കിയ ഈ സിനാരിയോയില് കാറ്റ് ഒരു പ്രോബ്ലം അല്ല, കാരണം നമ്മളുടെ ഹെൽമെറ്റ് തന്നെ കാറ്റിനെ ബ്ലോക്ക് ചെയ്യുകയാണ്. നമ്മളുടെ മെയിൻ പ്രോബ്ലം ആയിരിക്കും ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്, പിന്നെ എക്കോ. നമ്മളുടെ സ്വന്തം ഒച്ച ഈ ഹെൽമെറ്റിനകത്ത് എക്കോ ചെയ്യും. അതാണ് നോർമലി ഈ സിനാരിയോയിലെ പ്രോബ്ലം. ഹോപ്പ്ഫുള്ളി എക്കോ കൂടുതലല്ല, പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ വരുന്നില്ല. അതെ, ഇപ്പൊ നമ്മൾ സീരീസ് മോളിന്റെ വെളിയിൽ നിൽക്കുവാണ്. ഇവിടെ കഞ്ചി വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്. ഇവിടെ ഒത്തിരി വെള്ളത്തിന്റെ ഒച്ചയുണ്ട്. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിംഗ്. അതെ, ഇപ്പൊ നമ്മള് ട്രാഫിക് സൗണ്ട് ടെസ്റ്റ് ചെയ്യുവാണ്. നമ്മള് സീരീസ് മോളിലും നാർമോള മോളിന്റെ വെളിയിൽ നിൽക്കുവാണ്. ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ട്, ഒത്തിരി സൗണ്ട് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു, പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിംഗ് അല്ല. പിന്നെ ഇപ്പൊ നമ്മള് സൗണ്ട് ടെസ്റ്റ് ചെയ്യുവാണ് ഫുഡ് കോർട്ടില്. ഇപ്പം നമ്മള് ഫുഡ് കോർട്ടാണ്. പിന്നെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി കൊച്ചുകളൊക്കെ ഉണ്ട്. ടി വിന്നൊക്കെ വരുന്നു, മ്യൂസിക് സിസ്റ്റങ്ങളൊക്കെ വരുന്നു, പിന്നെ ഇവിടെ കടകളിൽ നിന്നൊക്കെ ഒച്ച വരുന്നു. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് കൂടുതൽ ഓവർ പവറിംഗ്. ഇപ്പം നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഏത് സിനാരിയോയിൽ ഇത് യൂസ് ചെയ്താലും ഇതിന്റെ ഒച്ച എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു ഹെൽമെറ്റ് സിനാരിയോ ഉണ്ടായിരുന്നു, ഹെൽമെറ്റിന്റെ അകത്തിട്ട് ഹെൽമെറ്റ് ക്ലോസ് ചെയ്തപ്പോൾ ആ സമയം ഇതിന്റെ ഒച്ച നല്ലതാണ്. അതല്ലാതെ ബാക്കി എല്ലാ സിനാരിയോയിലും ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിംഗ് ആയിരുന്നു. എന്റെ ഒച്ച ഒന്നും കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത് കാരണം എനിക്ക് ഇതിന്റെ ഒച്ച അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ സ്പീക്കറുടെ ഒച്ച ഇതിന്റെ നല്ലതാണ്. ഇതിൽ ബാറ്ററി ലൈഫ് 10 മണിക്കൂറുടെ ബാറ്ററി ലൈഫ് ഉണ്ട്. ഇത് പാട്ടൊക്കെ കേൾക്കാനായിട്ട് ഒത്തിരി നല്ലതാ. ഇത് സോഫ്റ്റ്വെയർ ഇട്ട് കഴിഞ്ഞിട്ട് ഇത് iOS ആൻഡ്രോയിഡ് രണ്ടിലും ഓടും. സോഫ്റ്റ്വെയർ ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കസ്റ്റം ഇക്വലൈസർ സെറ്റ് ചെയ്യാം, പിന്നെ അതിൽ ബേസ് ബൂസ്റ്റ് സെറ്റ് ചെയ്യാം. ആ ഫീച്ചറൊക്കെ നല്ലതാണ്. സോ നിങ്ങൾക്ക് പാട്ട് കേൾക്കണമെങ്കിൽ ഒത്തിരി നേരം ഒരു 10 മണിക്കൂർ പാട്ട് കേൾക്കണമെങ്കിൽ നല്ല ഇയർഫോൺ. പക്ഷെ ഫോൺ കോൾ എടുക്കണമെങ്കിൽ വെളിയിലൊക്കെ അല്ലെങ്കിൽ ഒത്തിരി സൗണ്ട് ഉള്ള സ്ഥലത്ത് എടുക്കണമെങ്കിൽ ഇതത്ര നല്ല ഇയർഫോൺ. അതിന് വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. അത്രയല്ല എന്റെ റിവ്യൂ. ഇപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്റെ ഇൻഫർമേഷൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ എൻഡിലും കാണും. പിന്നെ സെയിം വീഡിയോ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണണമെങ്കിൽ എന്റെ വേറെ 2 ചാനലുണ്ട്, അതിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലാണ്. മാത്രമേ ഉള്ളൂ ഈ വീഡിയോന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ കാണാൻ വരെ ഒരു പുതിയ വീഡിയോ. ബൈ ബൈ.